രാവിലെ തന്നെ നമ്മൾ ഉമ്മയ്ക്ക് ബൈ പറഞ്ഞിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. കുറെ കൂടെ വന്നപ്പോഴത്തേക്ക് നല്ല മഴ. നമ്മളൊരു കടയിൽ കയറി നിന്നപ്പോഴത്തേക്ക് നമ്മളെ ഫ്രണ്ടും കൂടെ വന്നു. പിന്നെ ഞാൻ അവളെ കൂടെ വേറൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് അവള് ചൂലൊക്കെ എടുത്തപ്പോ ഇങ്ങനെ ക്ലീനിങ്ങിലായിരുന്നു. പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ച് നമ്മൾ അവളുടെ വീടിനടുത്തുള്ള ഒരു കണ്ടത്തിലോട്ട് പോയി. നല്ല മഴയായിരുന്നു. അപ്പൊ ബാക്കി നിങ്ങൾ വ്യൂ കണ്ടു നോക്കുക. മൊഴികളിൽ നീരാടാ മിഴികൾ നീന്തിയലയാ ഇരുളിലോ തിരിയാകാമെന്നും. അത് കഴിഞ്ഞ് അവളുടെ തലയിൽ ഒരു ഹെയർ പാക്ക് അങ്ങോട്ട് ട്രൈ ചെയ്തു. പിന്നെ അവളോട് ബൈ പറഞ്ഞ് നമ്മളവിടെ ഇറങ്ങി. ഓക്കെ ശരി എന്ന്.